ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ദ ടാരറ്റ് എക്സ്പെഡിഷൻ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ് 72 അവേഴ്സ് ആണ് നമ്മുടെ കണക്ഷനിൽ എന്ത് ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്, നെക്സ്റ്റ് 72 അവേഴ്സിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലോട്ട് കടക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ട് അല്ലെങ്കിൽ ക്രിസ്റ്റൽ പ്രൊഡക്ട്സ് ആവശ്യമുണ്ടെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ ഷുവറായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ കണക്ഷൻ്റെ നെക്സ്റ്റ് 72 അവേഴ്സ് എങ്ങനെയായിരിക്കും, നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അതിൽ വരാൻ പോകുന്നതെന്ന് നോക്കാം. ജഡ്ജ്മെന്റ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് ജഡ്ജ്മെന്റ് ആണ്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിലാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാനുള്ള പ്രതിസന്ധി നിങ്ങളുടെ മുന്നിൽ വന്നേക്കാം. അപ്പോൾ നിങ്ങളൊരു ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ്ഡ് ആകുന്ന ആ ഒരു അവസ്ഥ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബിക്കോസ് ഓഫ് എനിക്ക് ജഡ്ജ്മെന്റ് കാർഡ് കിട്ടി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുപോലെ എനിക്ക് പറയാനുള്ളത് ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ ഇതിനകത്തുള്ള ഫാക്ട്സ് എടുക്കുക, എന്നിട്ട് അതുപോലെ ഒരു 70% റെസൊണേറ്റ് ആകുവാണെങ്കിൽ യു ക്യാൻ ടേക്ക് ഇറ്റ് ആസ് പേഴ്സണൽ റീഡിംഗ്. പക്ഷെ അല്ല എങ്കിൽ ഇതിനകത്തുള്ള ആ ഒരു ഗുഡ് സൈഡ് എന്താണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് കേൾക്കുക, ആ ലൈഫിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നൈറ്റ് ഓഫ് വാൻഡ്സ്, ടെൻ ഓഫ് സോർഡ്സ്, ദ വീൽ, ഫോർ ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്, സെവൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നയൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, ഏസ് ഓഫ് പെന്റിക്കിൾസ്, ഏസ് ഓഫ് വാൻഡ്സ്. ഓക്കെ, ഏസ് ഓഫ് പെന്റിക്കിൾസ്, ഏസ് ഓഫ് വാൻഡ്സ്. നമുക്ക് കിട്ടിയിട്ടുള്ള മാസ്റ്റർ കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു 72 അവേഴ്സിൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള പെയിൻ എന്ന് പറയുന്നത് എടുത്ത് കളയണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ അൺവാണ്ടഡ് ആയിട്ട് അമിതമായിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും അവർക്ക് എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ അമിതമായിട്ട് ജോലി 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 തന്നെ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആണെങ്കിൽ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, പക്ഷേ നിങ്ങൾക്ക് അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പുറമേ നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ യാതൊരു വിഷമവുമില്ല, നിങ്ങൾ ഭയങ്കര ബിസിയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത് നിന്നൊരു സ്പേസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ എന്തായാലും നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ട്ണറിന് മനഃപൂർവ്വം നിങ്ങൾ മാറി നിൽക്കുന്നതാണ് എന്നൊരു ഫീലിംഗ് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെയാണ് ഇവിടെയെങ്കിൽ അദ്ദേഹം ആ ഒരു ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കുകയാണെന്ന് വെച്ചാൽ ഒറിജിനലി അവർ ഭയങ്കര വൂണ്ടഡ് ആണ്, സാഡ് ആണ്, പക്ഷെ എന്നാലും അവർ ഭയങ്കര വർക്കഹോളിക് ആണ്, അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്, ഞാൻ എൻജോയബിൾ ആണ്, എൻ്റെ വൂൺസ് ഒന്നും എന്നെ ബാധിക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഹീലാകുന്ന ആളാണ് എന്ന രീതിയിലൊക്കെ എന്താണ് നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഈ വ്യക്തി അഭിനയിക്കുന്നതെന്ന്, പക്ഷെ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ ഭയങ്കര വൂണ്ടഡ് ആണ്, പക്ഷെ നിങ്ങളത് കടിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ മറയ്ക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു സെക്കൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതിനെ ഞങ്ങൾക്ക് കടിച്ചമർത്തി വെക്കാമെന്നതാണ്. പക്ഷേ അങ്ങനെ കടിച്ചമർത്തി വെച്ച് നിങ്ങൾ വേറൊരു കാര്യത്തിലോട്ട് എൻഗേജ്ഡ് ആയെന്നും പറഞ്ഞ് മൊത്തമായിട്ട് നിങ്ങളുടെ ആ ഉള്ളിലുള്ള ആ ഒരു സങ്കടം എന്ന് പറയുന്നത് പുറത്ത് വലിച്ചിടാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ട് അമർത്തി അമർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേറെന്തെങ്കിലും ഒരു
കാര്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ഒരു ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ ബാക്ക് ടു നിങ്ങൾ എവിടെയാണോ എത്തിയത് ആ ഒരു സ്ഥാനത്ത് തന്നെ നിങ്ങൾ എത്തിച്ചേരുന്ന ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പറയാനുള്ളത് നിങ്ങളുടെ കണക്ഷനിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ നിങ്ങൾക്ക് എന്തെങ്കിലും വിധ മാനസികമായിട്ടുള്ള സങ്കടം ഉണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്താണ് നിങ്ങളിങ്ങനെ ഫയർ എനർജിയിൽ ആക്ട് ചെയ്യാതെ നിങ്ങളുടെ മനസ്സിൽ ഒറിജിനലി സങ്കടമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് അതായത് ഒരാളുടെ വിഷമം അയാൾക്ക് മാത്രമേ മനസ്സിലാവൂ, വേറൊരാളോട് പറഞ്ഞാൽ പോലും അവർക്ക് ചിലപ്പോൾ ആ ഒരു ഇന്റൻസിൽ മനസ്സിലാകണമെന്നില്ല. ഓക്കെ, അപ്പൊ ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ആണോ നിങ്ങളാണോ പക്ഷേ ആക്ട് ചെയ്യുകയാണ് ഭയങ്കര സന്തുഷ്ടനാണ് എന്ന്, പക്ഷേ ഭയങ്കരമായിട്ട് വിഷമത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതിന്റെ സങ്കടമായിരിക്കാം നിങ്ങളുടെ മനസ്സിലുള്ളത്. എന്തായാലും ടൈം ഹീൽസ് എവറിത്തിങ് എന്നാണ്. സോ എനിക്ക് പറയാനുള്ളത് അമിതമായിട്ട് നിങ്ങളുടെ ആ ഒരു മനസ്സിൽ നിങ്ങളിങ്ങനെ അടിച്ചേൽപ്പിക്കരുത്. അത് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിനകത്തു നിന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു എനർജീനെ ആ ഒരു നെഗറ്റിവിറ്റീനെ പുറത്തോട്ട് വലിച്ചിടാൻ ശ്രമിക്കുക. പിന്നെയും അകത്ത് അടിച്ചടിച്ച് അതിനെ നമ്മുടെ ഉള്ളിൽ അമർത്തി വെക്കാൻ ശ്രമിക്കാതിരിക്കുക. ഓക്കെ, എന്തൊക്കെയോ ഈ കണക്ഷനകത്ത് ഈ വ്യക്തിക്ക് വേണമെന്നുള്ള കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളായിരിക്കാം ചിലപ്പോൾ ഈ കണക്ഷനിൽ പ്രതീക്ഷിച്ചിരുന്നു, ഒത്തിരി ഡ്രീം ഉണ്ടായിരുന്നു. ഈ കണക്ഷൻ നമ്മളുടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇറ്റ്സ് കൈൻഡ് ഓഫ് എവറിത്തിങ് നമുക്ക് കിട്ടി എന്ന ആ ഒരു സന്തോഷത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. നമ്മളെന്ന് പറയുന്നത് എൻജോയ് ചെയ്യുകയായിരുന്നു ഈ ഒരു കണക്ഷൻ. പക്ഷേ പെട്ടെന്നാണ് ഈ ഒരു കണക്ഷനിൽ ഇങ്ങനെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ആ ഒരു രീതിയിലുള്ള ഒരു ഹൈഡായിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് നിന്നൊരു ഒരു ഷേക്കിംഗ് നമ്മുടെ ആ ഒരു എന്താ ലവ് റിലേഷൻഷിപ്പിൽ വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഓക്കെ ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നയൻ ഓഫ് സോട്സിലേക്ക് പോയി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ആ ഒരു പെട്ടെന്നുണ്ടായ ആ ഒരു മാറ്റമാണെന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഒരു സ്റ്റുഡന്റിന്റെ ആ ഒരു രീതിയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വിധേന നിങ്ങളുടെ പാർട്ട്ണറിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ മാറ്റി എടുത്തുകൊണ്ട് വരാൻ പറ്റുമായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാവുന്നത് എന്നെ കാണുന്ന ഈ ഒരു മിക്ക ആൾക്കാരും ഈ ഒരു പ്രശ്നത്തിനുള്ളിലുള്ള ആൾക്കാർ എന്തായാലും ഒരു 29-30 ആ ഒരു ഏജ് ആയിരിക്കാം മേ ബി നിങ്ങളുടെ പാർട്ട്ണർ, അല്ലെങ്കിൽ അതിൽ കൂടുതലായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൽ താഴെയാണെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഈ പേഴ്സണെ റിക്കവർ ആകാൻ പറ്റും. നിങ്ങൾ കുറച്ച് സപ്പോർട്ട് ചെയ്താൽ മതി. ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും വേറെ ഒരാളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് വേഗം റിക്കവർ ആകാൻ പറ്റും. പക്ഷെ ഒരു 29-30 ആ ഒരു ഏജ് ആണ് നിങ്ങളുടേത് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടേതെങ്കിൽ അതെന്ന് പറയുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഭയങ്കര പാടായിരിക്കും. നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നതല്ലാതെ ഈ ഒരു വൂണ്ടിനെ മൊത്തമായിട്ട് ഹീൽ ചെയ്ത് പുറത്തോട്ടെടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻ എന്താണോ അത് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ എന്താണോ വേണ്ടത് അത് കൊടുക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ആഴത്തിലേക്ക് ആ ഒരു ഡെപ്തിലേക്ക് എന്താണ് നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷൻ അല്ലെങ്കിൽ അതിന്റെ റീസൺ എന്താണ്, ആരുടെ ഭാഗത്താണ് തെറ്റ് അങ്ങനെയുള്ള ആ ഒരു കാര്യമില്ലേ, അങ്ങനെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇറ്റ്സ് കൈൻഡ് ഓഫ് ക്ലിയർ ആകുന്നില്ല. ഓക്കെ, അങ്ങനെ ഒരു എന്തോ ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങളുടെ പാർട്ട്ണർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈവൻ എബവ് 30 ഏജ് ആയി കഴിഞ്ഞാൽ തന്നെ എനിക്കിവിടെ മനസ്സിലാവുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പേഴ്സൺ പറയുന്നത് നീ എന്നെക്കാളും ചെറുതാണ്, നിനക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ട് നീ പൊയ്ക്കോ മൂവ് ഓൺ ആയിക്കോ, ഞാൻ എന്റെ അവസ്ഥ നിനക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ എന്റെ സ്റ്റേജ് നിനക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ നമ്മുടെ ഉപദേശങ്ങൾ തേടാതിരിക്കുകയാണ് ഈ പാർട്ട്ണർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈവൻ നമ്മൾ ഉപദേശം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു കാതിൽ കൂടെ കേട്ട് മറ്റൊരു കാതിൽ കൂടെ കളയുന്ന ആ ഒരു അവസ്ഥയാണ്. അതുപോലെ ഇപ്പോൾ 30 കഴിഞ്ഞിട്ടും നിങ്ങളുടെ പാർട്ട്ണർ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മെച്ചുവർ ആയിട്ട് ചിന്തിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയെ തിരിച്ച് നമ്മൾ നല്ലൊരു സ്റ്റേജിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ തിരിച്ച് ആ വ്യക്തിയെ നമ്മുടെ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ എന്തൊക്കെ തന്നെ ശ്രമിച്ചാലും ഈ വ്യക്തി അതിന് കാത് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് കേൾക്കാൻ ശ്രമിക്കുന്നില്ല എന്ന ആ ഒരു അവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. ടോട്ടലി ഈ വ്യക്തി ഡിസ്ട്രാക്റ്റഡ് ആണ്, അതുപോലെ സ്വയം ഇങ്ങനെ പഴിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് ഈ അവസ്ഥയിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ സ്വയം പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് ഇവിടെ സ്വയം പഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ഒന്നുകിൽ ഈ ഒരു പെയിനിൽ നിന്ന് ഹീലായി പോവുക, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു കണക്ഷനെ നിങ്ങൾ നന്നാക്കിയെടുക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളല്ല നിങ്ങളുടെ പാർട്ട്ണറാണ് ആരാണ് ഇതുമായിട്ട് റെസൊണേറ്റ് ആകുന്നത്, അവരെന്ന് പറയുന്നത് പ്രസന്റ് സിറ്റുവേഷനിൽ സ്റ്റക്കാണ്, ഇനി മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ആ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അൺവാണ്ടഡ് ആയിട്ട് ചുമ്മാ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതല്ല അത്. അതായത് ഈ ഒരു കാര്യത്തിൽ നിന്ന് മാറിപ്പോകണം എന്ന് പറഞ്ഞ് അൺവാണ്ടഡ് ആയിട്ട് ഈ വ്യക്തി എഫേർട്ട് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലാതെ സത്യത്തിൽ ഈ ഒരു സങ്കടത്തിൽ നിന്ന് ഹീലാവാനുള്ള യാതൊരു റെമഡീസും ഈ വ്യക്തി ചെയ്യുന്നില്ല എന്നതാണ് ഈ ഒരു കാഴ്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെയും പിന്നെയും അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒട്ടും പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആപ്റ്റായിട്ട് എന്താണോ ക്യൂർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണോ ചെയ്യേണ്ടത് അതല്ല ചെയ്യുന്നത്. വെറുതെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തു ബിസിയായി ആ കാര്യത്തെക്കുറിച്ച് ഓർക്കണ്ട എന്ന ആ ഒരു രീതിയാണ് നിങ്ങളുടെ പാർട്ട്ണർ കാണിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളാണ് ഈ അവസ്ഥയിലെങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഇങ്ങനെ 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 ആയി ആയി ചുമ്മാ ഇറിറ്റേഷനും ചുമ്മാ ആംഗറും ചുമ്മാ അഗ്രസീവ്നെസ്സും നിങ്ങൾക്ക് വരുന്നതല്ലാതെ നിങ്ങളുടെ ആ ഒരു ജോലി മുന്നോട്ട് നീങ്ങുന്നതായിട്ടും കാണുന്നില്ല അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നതും കാണുന്നില്ല. നിങ്ങളിങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കുന്ന ആ ഒരു അവസ്ഥ തന്നെ ഈ ഒരു കണക്ഷനകത്ത് കാണുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് പക്ഷെ ഒന്നിനും ഒരു മുന്നേറ്റം വരാത്ത ആ ഒരു രീതിയാണ്. അതുപോലെ തന്നെ എന്തോ ഓട്ടപ്പാച്ചിലിൽ അയാളും കൂടെ ഓടുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളും ഈ ഒരു ലൈഫ് എന്ന് പറയുന്ന ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നുണ്ടെന്നല്ലാതെ അതിനകത്ത് നിന്ന് നമുക്കൊരു സന്തോഷമോ അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് പറയാനുള്ള ഒരു സാറ്റിസ്ഫാക്ഷനോ ഒന്നും നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടാത്ത ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുപോലെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന ആൾ തന്നെ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട് പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ഒരു മാറ്റം ഈ വ്യക്തിയിൽ, ഈ വ്യക്തി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റിയാക്ട് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ തികച്ചും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. ബിക്കോസ് നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറാണോ ഇവിടെ റെസൊണേറ്റ് ആവുന്ന ആ ഒരു വ്യക്തിയെ എന്താണ് മറ്റുള്ളവർ ഒരു എന്താണ് മാറ്റി നിർത്തേണ്ട ഒരാളാണ് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യേണ്ട, ചെയ്താൽ ശരിയാവില്ല, പ്രശ്നമാവും എന്നൊരു രീതിയിൽ ഒഴിവാക്കുന്ന ആ ഒരു അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ നിങ്ങൾ വേറൊരു രീതിയിലാണ് ഈ വ്യക്തിയെ കാണിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ തന്നെ നിങ്ങൾ കാണിക്കുന്നത് വേറൊരു രീതിയിലാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ മെല്ലെ മെല്ലെ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ റീസൺ മേ ബി ഇതായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഫ്രസ്ട്രേഷനിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിരുന്നെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് മാറി നിങ്ങൾ തികച്ചും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിലെ ആ ഒരു ലൈഫ് അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യൻ ജീവിക്കുന്ന ആ ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോയി തുടങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ പോയി തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പയ്യെ പയ്യെ യൂണിവേഴ്സുമായിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറാണെങ്കിലും യൂണിവേഴ്സുമായിട്ടുള്ള കണക്ഷൻസ് വിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് മനസ്സിലാവുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഈ സമയം ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. ഈവൻ അയാൾ ഒരു അവേക്കൻ സ്റ്റേജ് വരെ എത്തിയെങ്കിൽ പോലും അതിൽ നിന്ന് തിരിച്ചു മാറി നമ്മുടെ ഈ ഒരു സാധാരണ വേൾഡിൽ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഒരു അവേക്കനിങ് സ്റ്റേജിൽ നിന്നിട്ട് പിന്നെ പെട്ടെന്ന് നമ്മൾ അതിനെ ശ്രദ്ധിക്കാതെയും കേന്ദ്രീകരിക്കാതെയും ഇരിക്കുകയാണ് നമ്മൾ തിരിച്ചു വരാൻ നോക്കുകയാണെങ്കിൽ ഷുവറായിട്ടും നമുക്കതൊരു കാർമിക് സൈക്കിളായിട്ട് തന്നെ ഭവിക്കുള്ളൂ. ക്യൂൻ ഓഫ് സോർട്സ്. മേ ബി ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു ഡിവോഴ്സ് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഈ വ്യക്തിക്ക് കുടുംബപരമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ എൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ വ്യക്തി ഡിവോഴ്സിന് കൊടുത്തിട്ടുണ്ടാവാം, അപ്പോൾ അതിനൊരു തീരുമാനമാകുന്നില്ല. അതുകൊണ്ട് തന്നെ വേറൊരു കണക്ഷനിൽ ഇദ്ദേഹം ടൈയപ്പ് ആയിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾ ടൈയപ്പ് ആയിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനിൽ നാളെ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്ന ആ ഒരു വേവലാതി ആയിരിക്കാം നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിനുള്ളത്. അല്ലെങ്കിൽ പാർട്ട്ണറിൻ്റെ ആ ഒരു നമുക്ക് ഇങ്ങനെ പറയാമല്ലോ, ഇപ്പം നമ്മളൊരു കണക്ഷനിൽ ബന്ധപ്പെട്ടു പോയാൽ പിന്നെ എന്തായാലും നമ്മുടെ ഈ ഒരു ഫാമിലി പിരിഞ്ഞു പോകുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ നഷ്ടപരിഹാരങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. നമ്മുടെ ഭാഗത്ത് ചിലപ്പോൾ മിസ്റ്റേക്ക് അല്ല, നമുക്കതിൽ നിന്ന് എന്നിട്ട് മാറണമെന്നായാൽ പോലും ചിലപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് എന്താണ് ഈ സാമ്പത്തികമായിട്ടുള്ള ഡീലിങ്സ്, പ്രോപ്പർട്ടിയുടെ ഡീലിങ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോഴത്തേക്ക് ഈ ഒരു വ്യക്തി ആ ഒരു കാര്യത്തിൽ വേണമെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി എന്താണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ വ്യക്തിക്ക് നിയമപരമായിട്ടുള്ള ആ ഒരു എന്തോ കാര്യത്തിൽ എന്താ നല്ലൊരു ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ആ ഒരു ഔട്ട്കം കിട്ടാത്ത ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ടെൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഈവൻ പ്രോഫിറ്റബിൾ ആയിട്ട് നമ്മുടെ ഭാഗത്ത് തന്നെ ആ ഒരു ഔട്ട്കം കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് മണി ലോസ് ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയൊക്കെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഇതിൽ നിന്ന് എനിക്ക് കാണുന്നത്. അപ്പോൾ ഡിവോഴ്സ്
ആണ്, അതുപോലെ തന്നെ നിങ്ങളാണ് ഈ ഒരു സന്ദർഭത്തിൽ നിൽക്കുന്നത് എങ്കിൽ, അപ്പോൾ ഡിവോഴ്സ് കഴിഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് എന്തെങ്കിലും ആഗ്രഹിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വേണമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ പോലും മിക്കവാറും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു കൈൻഡ് ഓഫ് ഇൻകം നമുക്ക് കിട്ടാതിരിക്കുകയോ എന്തൊക്കെയോ മണി ലോസ്, എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നതായിട്ടുള്ള പെട്ടെന്നുള്ള ട്രാവലിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ ആ ഒരു ഹാപ്പി ഫാമിലി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ നിറവേറണമെങ്കിൽ പല കടമ്പകളും ഇനിയും കടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാർമിക് സൈക്കിള് മൂവ് ആകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നതാണ് മനസ്സിലാവുന്നത്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കൺഫ്യൂസ്ഡായി നമ്മളെ ഒരു കുരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ഒന്നുകിൽ നിങ്ങളല്ലേ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതിൽ നിന്നൊരു ഉയർത്തെഴുന്നേപ്പ് അല്ലെങ്കിൽ അതിൽ നിന്ന് ആ ഒരു കെട്ടുകളൊക്കെ പൊട്ടിച്ചുള്ള ആ ഒരു എന്താണ് സന്തോഷകരമായിട്ടുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് മിസറബിൾ ആണ്, ഇനി സ്വപ്നങ്ങളിൽ മാത്രമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു രീതിയാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഈ ഒരു സൈക്കിൾ കറങ്ങി തിരിയുമ്പോഴത്തേക്ക് നമുക്ക് തികച്ചും പോസിറ്റിവിറ്റി തന്നെയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ പാഷനും നമ്മുടെ ക്രിയേറ്റിവിറ്റിയും വെച്ച് നമ്മുടെ മനസ്സിനകത്തുള്ള ഈ ഒരു സങ്കടങ്ങളെയും പയ്യെ പയ്യെ മാറ്റാൻ പറ്റും എന്നത് തന്നെയാണ് സത്യം. ഇപ്പോൾ നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കാരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനാണ് ഞാനിപ്പോൾ വായിച്ചത്. അപ്പൊ അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഒരു കാർമിക് സൈക്കിൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ 3D ആയിട്ട് പറയുകയാണ്, 3D വേൾഡിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു വിധി ഇത് നമ്മൾ അനുഭവിച്ചേ തീരൂ എന്ന ആ ഒരു പീരീഡിലാണ് നിങ്ങൾ കറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ റീസൺ ആയിരിക്കാം നിങ്ങൾ ഇങ്ങനെ അനുഭവിക്കുന്നത്. പക്ഷെ ഒരു മിറാക്കിളോ പെട്ടെന്ന് നിങ്ങൾക്കൊരു മെസ്സേജോ അല്ലെങ്കിൽ പോസിറ്റിവിറ്റിയോ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള സ്റ്റെബിലിറ്റി, നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാരേജ് എൻഗേജ്മെന്റ്, അല്ലെങ്കിൽ നിങ്ങൾ കരിയർ ഓപ്പർച്യൂണിറ്റി ആണ് നോക്കിക്കൊണ്ടിരുന്നതെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡന്റ് ആണ് നിങ്ങൾ മുന്നോട്ട് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ടെൻഷൻ ആയിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. പക്ഷേ നിങ്ങൾ സ്പിരിച്വലി ഒത്തിരി ബാക്കായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്ന ഒത്തിരി സ്പിരിച്വലി ബാക്കിലോട്ട് വന്നിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നമ്മളെ രക്ഷിക്കാൻ ഈ ലോകത്ത് യാതൊരു ഒരു മനുഷ്യനും പറ്റില്ല, യൂണിവേഴ്സിന് മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധി വന്നാലും യൂണിവേഴ്സിനെ ടൈറ്റായി മുറുകെ പിടിച്ചിരിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊക്കെ ജസ്റ്റ് ഒരു സൈക്കിളാണ്, അതിനാരെയും പഴിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ റീഡിംഗ് റെസൊണേറ്റ് ആവുന്നില്ല, റെസൊണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് കിട്ടാനുള്ള എനർജി ഇതിനകത്ത് ഉണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇത് കാണുന്ന ആർക്കും ഇതിനകത്ത് നിന്ന് ഒന്നും കിട്ടാതിരിക്കില്ല. മനഃപൂർവ്വം നെഗറ്റീവ് ഇന്റൻഷനിലാണ് നമ്മളത് കാണുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്കത് റെസൊണേറ്റ് ആവില്ലായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് റെസൊണേറ്റ് ആവുന്ന പല കാര്യങ്ങളെ കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കില്ല. ഓക്കെ, അതായത് ഇത് ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുന്ന ഏകദേശം എല്ലാവർക്കും ഇതിനകത്ത് നിന്നുള്ള ഒന്നോ രണ്ടോ പോയിന്റ് എങ്കിലും മെസ്സേജ് ആയിരിക്കും എന്ന ആ ഒരു വിശ്വാസം എനിക്ക് ഉറപ്പായിട്ടുമുണ്ട്. അപ്പോൾ തികച്ചും നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് യാതൊരു വിധേനയും മെസ്സേജ് കിട്ടുന്നില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഒന്നേ നിങ്ങൾ മെന്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ഉൾക്കൊള്ളാനുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങളല്ല എന്ന് തന്നെയാണ്. കാരണം ഹൂവർ ആരാണോ ഈ ഒരു റീഡിംഗ് തുറക്കുന്നത്, അതിൽ എപ്പോഴാണോ തുറക്കുന്നത്, അപ്പോൾ ആ വ്യക്തിക്ക് ഇതിനുള്ളിൽ മെസ്സേജ് ഉണ്ടാകുമെന്ന് തന്നെയാണ് എപ്പോഴും ഡിവൈൻ സോഴ്സ് പറയാറ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് കോപ്പപ്പ് ചെയ്യാനോ റിലേറ്റ് ചെയ്യാനോ പറ്റുന്നില്ലെങ്കിൽ മേ ബി ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഓരെന്തെങ്കിലും, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എന്ത് ഇഷ്യൂസും വരാം. അപ്പം നിങ്ങളുടേതായിട്ടുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണ് എന്ന് നിങ്ങൾക്കറിയുന്നില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇതാണ് സത്യം എന്ന് പറഞ്ഞു കൊടുത്താലും പോലും അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഇങ്ങനെയല്ല മറിച്ചതാണ് സത്യം എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. സോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഒന്നുകിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ഉണ്ടാവില്ല, പക്ഷേ ഏതെങ്കിലും ഒരു വിധേന ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു മെസ്സേജ് എങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് കാണും ഷുവറായിട്ടും. അതുകൊണ്ട് തന്നെ പകുതി വെച്ച് ഓടിച്ച് വിട്ട് കാണാൻ ശ്രമിക്കാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഏതൊരു പോയിന്റ് ആണ്, കാരണം ഞാനിതൊന്നും സ്ക്രിപ്റ്റ് എഴുതി വെച്ചല്ല സംസാരിക്കുന്നത്, എനിക്ക് കിട്ടുന്ന എനർജി ഞാൻ പറഞ്ഞു പോകുന്നു എന്നതേ ഉള്ളൂ. അപ്പോൾ എപ്പോഴാണ് നിങ്ങളുടെ എനർജി കിട്ടുന്നത്, എപ്പോഴാണ് നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതെന്ന് എനിക്കും പറയാൻ പറ്റില്ല, നിങ്ങൾക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇറ്റ്സ് ബെറ്റർ വീഡിയോ മുഴുവൻ കാണുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ആ ഒരു റെസൊണേറ്റിംഗ് പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോഴാണ് നമുക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടോ ഇല്ലയോ നമ്മൾക്ക് അറിയാമെന്നുള്ള കാര്യം, അല്ലെങ്കിൽ നമുക്ക് വേണമെന്നുള്ള കാര്യം ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക. അല്ലാതെ വെറുതെ നമ്മൾ ജസ്റ്റ് ചുമ്മാ അടിച്ചു വിട്ട് സ്പീഡിൽ കേൾക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ട് വരും. കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് ഒരു ടോക്സിക് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ പെട്ടിരിക്കുകയാണ് ഈ കണക്ഷനിൽ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ആകാൻ പറ്റുന്നില്ലാത്ത ഒരു അവസ്ഥ കാണുന്നുണ്ട്.
മേ ബി ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു കാർമിക് കണക്ഷൻ ആയിരിക്കില്ല, പക്ഷെ ഈ വ്യക്തി എക്സ്റ്റേണലി എന്തോ ഒരു കാർമിക് കണക്ഷൻ ഡീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ മേ ബി ഏതെങ്കിലും ഒരു എന്താണ് റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്തായാലും നിങ്ങൾ ഈ കാണുന്ന ഒരു പേഴ്സന്റെ ലൈഫിൽ ഒരു കാർമിക് സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാർമിക് കണക്ഷൻ ഉണ്ട്. ഇത് ഈ വ്യക്തി എൻഡ് ചെയ്യാതെ മേ ബി ഈ വ്യക്തി ഇത്രയും കാലം നല്ല രീതിയിൽ മുന്നോട്ട് പോയതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളെന്നൊരു വ്യക്തി ഈ വ്യക്തിയുടെ ലൈഫിലുള്ളത് കൊണ്ടാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം പല ഈ വ്യക്തിയുടെ കാർമിക് സിറ്റുവേഷനിൽ നിന്നും ഈ വ്യക്തി അതിജീവിച്ച് കൊണ്ട് മുകളിലോട്ട് വന്നത് നിങ്ങളാണ് എന്ന് എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കളഞ്ഞിട്ട് പോകാൻ ഈ വ്യക്തി ശ്രമിക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. തിരിച്ചും നിങ്ങൾ ആണ് ഇതിൽ നിന്ന് മാറാൻ നോക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലക്കി ആയിരുന്ന ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു കാർമിക് സിറ്റുവേഷനിൽ വീഴാനുള്ള ആ ഒരു സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് അവരുടെ എനർജിയാണ്, നമ്മുടെ എനർജി ആയിട്ട് എനിക്ക് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാർട്ട്ണറിന്റെ എനർജി ആയിരിക്കും. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് നോ കോൺടാക്ട് സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് നോ കോൺടാക്ട് ആയതാണെങ്കിൽ തീർച്ചയായും ഈ വ്യക്തിയെ സഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു വലിയൊരു കാർമിക് സൈക്കിൾ ഉണ്ട്. ആ ഒരു കാർമിക് സൈക്കിൾ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ വ്യക്തി പോയിട്ടുണ്ടാവുക. എന്നിട്ട് ഈ വ്യക്തി തിരിച്ചു വരാനുള്ള സാധ്യത കണ്ടോ. ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ടവർ മൊമെന്റ്, ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു കാർമിക് സിറ്റുവേഷൻ വരാനുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാർമിക് സിറ്റുവേഷൻ ആയിരിക്കില്ല, നിങ്ങൾക്കത് എന്താണ് അന്വേഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കാരണം നിങ്ങളുടെ ലൈഫ് പോസിറ്റീവ് ആയിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു ടവർ മൊമെന്റ് നിങ്ങളുടെ ലൈഫിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ രക്ഷിച്ചതുമായിരിക്കാം. അതുകൊണ്ട് അനാവശ്യ കാര്യത്തിൽ ഈ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് സ്റ്റേബിൾ ആയി നിന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം ഓരോ ആൾക്കാരുടെ ലൈഫ് ഡിഫറെന്റ് ആണ് അല്ലേ. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തതിൻ്റെ ആ ഒരു കർമ്മം മേ ബി ആ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടതായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ദ സൺ എന്ന കാർഡാണ് എനിക്ക് വന്നിട്ടുള്ളത്, അതുപോലെ നിങ്ങളുടെ പാർട്ട്ണറെ ടവർ മൊമെന്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു കണക്ഷൻ 72 hours ഇപ്പോൾ ജഡ്ജ്മെന്റിലാണ് കിടക്കുന്നത്. നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മുന്നോട്ടറിയാത്ത ആ ഒരവസ്ഥയിലാണ് ഈ ഒരു കണക്ഷൻ കിടക്കുന്നതെന്ന്. ഹോപ്പ്ഫുള്ളി ഇതെന്നെ കാണുന്ന ഒത്തിരി ആൾക്കാർക്ക് വാവ് കണ്ടോ, നിങ്ങളുടെ കണക്ഷൻ ട്രൂലി ജഡ്ജ്മെന്റ് സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തീരുമാനിക്കുന്ന ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു കാർമിക് സൈക്കിൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് പെട്ടെന്നൊരു മാറ്റം നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് തലവേദന ഉണ്ടാവാനുള്ള പുള്ളിക്ക് തലവേദന ഉണ്ടാവാനുള്ള ആ ഒരു കാര്യം വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഫർദർ കാർഡ്സ് എടുത്ത് നോക്കാം. പേജ് ഓഫ് കപ്സ്, യെസ്, നിങ്ങളുടെ പാർട്ട്ണർ തികച്ചും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തൊക്കെയോ അട്രാക്ഷൻസ് നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഈ ഒരു ലൈഫിൽ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു, നിങ്ങളായിരുന്നു ഈ പാർട്ട്ണറിനെ എന്താണ് പിടിച്ചു വലിച്ച് ഈ ഒരു നല്ലൊരു നിലയിൽ എത്തിച്ചത് എന്നത് തന്നെയാണ് സത്യം. പക്ഷേ ഈ പാർട്ട്ണർ മീൻസ് അതായത് നമ്മൾ ഈ ഒരു അതായത് ഈ വ്യക്തിയുടെ നെഗറ്റീവ് സൈഡ് ആയിരുന്നപ്പോൾ നിങ്ങളായിരുന്നു ഈ വ്യക്തിയെ പിടിച്ചുയർത്തി കൊണ്ടുപോകുന്നത്. പക്ഷെ നിങ്ങളുടെ വില മനസ്സിലാക്കാതെ ഈ വ്യക്തി പിന്നെയും കാർമിക് സൈക്കിളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ അടുത്ത് വരേണ്ടതാണെങ്കിൽ ഇയാൾ എന്തായാലും ഒരു പാഠം പഠിക്കാനുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരുമായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാതിരിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമുക്ക് ഇനി യൂണിവേഴ്സിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ബ്ലെസ്സിങ്സ് കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും യൂണിവേഴ്സ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് കൂടി നോക്കാം. ലീപ്പ് ഓഫ് ഫെയ്ത്ത് കണ്ടോ, നിങ്ങളുടെ ഭാഗത്ത് ഇതിൽ യാതൊരു മിസ്റ്റേക്കും ഇല്ല. ഈ ഒരു 72 hours നിങ്ങൾ മാനസികമായിട്ട് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. നിങ്ങൾ വിശ്വസിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ഗോഡസ്, അതായത് നിങ്ങളെന്ന് പറഞ്ഞാൽ സ്പിരിച്വലി കണക്റ്റഡ് ആണ്, അതുപോലെ അത് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ അവേക്കൻഡ് ആയിട്ടുള്ളൊരു ഗോഡസ് ആണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷിക്കുക. യൂണിവേഴ്സ്, യെസ്, ഗ്രീൻ താര, ദാറ്റ് മീൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഈ വ്യക്തി കാർമിക് സൈക്കിളിൽ പോകുമ്പോൾ നിങ്ങളെയും കൂടി അതിൽ വലിച്ചിടാതെ സത്യത്തിൽ യൂണിവേഴ്സ് നിങ്ങളെ രക്ഷിച്ചിട്ടാണുള്ളത്. അതുപോലെ തന്നെ പല കണക്ഷന്റെയും സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അൺവാണ്ടഡ് ആയിട്ട് വെറുതെ പോയിട്ട് നിങ്ങൾ ചതിക്കുഴികളിൽ ചാടാതിരിക്കുക. അതുപോലെ ഒറ്റയ്ക്കാണെങ്കിൽ എന്താ ഒറ്റയ്ക്കായിട്ട് സ്റ്റെപ്പ് എടുക്കുക, എന്നാ മെഡിറ്റേറ്റ് ചെയ്യുക, അതുപോലെ യൂണിവേഴ്സിനോട് നന്ദി പറയുക. നിങ്ങളുടെ ആ ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ടൈമാക്കി നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടിരിക്കുക. അപ്പം നമുക്ക്
ഈ ഒരു 72 hours നിങ്ങൾക്ക് ദുഃഖകരമായിട്ടുള്ള അല്ലെങ്കിൽ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണ്, നിങ്ങൾ സ്ട്രെസ്ഡ് ആണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, മാനിഫെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ ഉടനെ ഈ പാർട്ട്ണർ വരില്ല. ബിക്കോസ് ചില ആൾക്കാർക്ക് കാർമിക് കണക്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ കാർമിക് സൈക്കിളുകൾ ഉണ്ടാവും. ആ ഒരു പാഠം അവരെന്തായാലും അവരുടെ ലൈഫിൽ പഠിച്ചേ പറ്റൂ. കാരണം നമ്മൾ എന്തായാലും ഓരോ ദിവസവും നമുക്ക് വെച്ചിരിക്കുന്ന പാഠങ്ങൾ നമ്മൾ എന്തായാലും പഠിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ പാർട്ട്ണറും ആ ഒരു കാർമിക് സൈക്കിളിൽ കടന്നു പോകണമെങ്കിൽ ആ വ്യക്തി ആ ഒരു ലെസൺ പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് വന്നിട്ടേ കാര്യമുള്ളൂ. ബിക്കോസ് അൺവാണ്ടഡ് ആയിട്ട് നമ്മളൊരു കാർമിക് സൈക്കിൾ എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നേരത്തെ നിങ്ങൾ അവേക്കൻഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നേരത്തെ ഈ ഒരു കഷ്ടത അനുഭവിച്ചിട്ടായിരിക്കാം ഇതിൽ വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ചിലപ്പോൾ സൈക്കിൾ എൻഡ് ചെയ്തിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സന്റെ സൈക്കിൾ സ്റ്റിൽ എക്സിസ്റ്റിംഗ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, മാറ്റങ്ങൾ വരും. ഇതൊരിക്കലും ഒരു നെഗറ്റീവ് റീഡിംഗ് അല്ല, നിങ്ങളെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് എന്നതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ സത്യമായിട്ടും ഇതൊരു പോസിറ്റീവ് റീഡിംഗ് ആയിട്ട് തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം ഇതിനകത്ത് നമ്മൾ പിടിച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്, ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റീഡിംഗ് ഇഷ്ടമായി, റെസൊണേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.